കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്, പക്ഷെ ഇതിനാണ് ലൈഫ് കൂടുതൽ കിട്ടുക. എല്ലാവർക്കും നമസ്കാരം. കേരള ഇന്റീരിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തൃശ്ശൂർ മണ്ണുത്തി റോഡിൽ, നമ്മുടെ ഈസ്റ്റ് ഫോർട്ട് കിഴക്കുംപാട്ടുകര റോഡിൽ തന്നെ വീഡിയോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഫീസിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് കേട്ടോ. എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ സോളാർ വാട്ടർ ഹീറ്റർ കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ധാരാളം ആൾക്കാർ നമ്മൾ ഈ ചൂടുവെള്ളം അല്ലെങ്കിൽ അതിനൊക്കെ വളരെ പ്രാധാന്യം, അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ വെള്ളം ചൂടാക്കണ ഒരു പ്രക്രിയ അതൊക്കെ കൂടുതൽ വീട്ടിൽ ചെയ്യും. അപ്പോൾ കറണ്ട് ചാർജ് കൂടും, അല്ലെങ്കിൽ നമ്മൾ ഈ കറണ്ടും അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഇന്ധനവും ഇല്ലാതെ നമുക്ക് എങ്ങനെ വെള്ളം ചൂടാക്കി എടുക്കാം, അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എൻ്റെ പിറകിൽ തന്നെ സോളാർ വാട്ടർ ഹീറ്ററാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ എന്ന് പറയാം. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം. നമസ്കാരം. ഞാൻ വീഡിയോൺ ഇൻഡസ്ട്രീസിലെ ജനറൽ മാനേജറാണ്. എൻ്റെ പേര് രാമേന്ദ്രൻ എന്നാണ്. ഇത് ഞങ്ങളുടെ തൃശ്ശൂർ മണ്ണുത്തി റോഡിലെ കിഴക്കുംപാട്ടുകരയിലുള്ള ഓഫീസാണ്. ഓക്കെ സാറേ, നമ്മളിപ്പോൾ ഇന്ന് ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. ഇപ്പോൾ ധാരാളം ഇപ്പോൾ കേരളത്തിലും അല്ലെങ്കിൽ കൂടുതൽ ഇപ്പോൾ ഞാൻ കണ്ടുവരുന്നത് കേരളത്തിലൊക്കെ നിരവധി ആൾക്കാർ, വയസ്സായിട്ടുള്ള ആൾക്കാർ കൂടുതലാണ് നമ്മുടെ വീടുകളിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളം ധാരാളം യൂസേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളൊരു പ്രൊഡക്റ്റ് ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പേരും അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയും. ഇത് ഞങ്ങളുടെ സോളാർ വാട്ടർ ഹീറ്ററാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതിന് യാതൊരു ഇന്ധനത്തിൻ്റെ ആവശ്യമില്ല. ഈവൻ ഗ്യാസ് ആവശ്യമില്ല, ഇലക്ട്രിസിറ്റി ആവശ്യമില്ല. ഇപ്പോൾ ഗ്യാസിനാണെങ്കിലും ഒരു സിലിണ്ടർ ഗ്യാസിന് ഏകദേശം 900 രൂപ എടുത്ത് വില വരുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റി ആണെങ്കിലും ഒരു യൂണിറ്റിന് ഗാർഹിക ഉപയോഗത്തിനാണ് തന്നെ 7 രൂപ എടുത്തൊക്കെ ഒരു യൂണിറ്റിന് വരുന്നുണ്ട്. അപ്പോൾ ഇതിനാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സൂര്യൻ്റെ വെളിച്ചമുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം കിട്ടും. അത് ഈവൻ മഴക്കാലത്താണെങ്കിൽ പോലും ഏകദേശം നല്ല മഴയുള്ള കാലാവസ്ഥ, കേരളത്തിലൊരു 3-4 മാസത്തോളം നല്ല മഴയുള്ള കാലാവസ്ഥയാണ്. ആ സമയത്താണെങ്കിലും ഒരു 30-35 ഡിഗ്രി ചൂട് നമുക്ക് നിന്ന് കിട്ടും. അതുപോലെ വേനൽക്കാലത്താണെങ്കിൽ ഏകദേശം ഒരു 90 ഡിഗ്രി ചൂടുള്ള വെള്ളത്തിനകത്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇന്ധനവും ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കുളിമുറിയിലേക്ക് മാത്രമായിട്ടല്ല, അടുക്കളയിലേക്ക് ആവശ്യമില്ല വെള്ളവും നമുക്കിതൊന്ന് ഉപയോഗിക്കാം. ഇപ്പോൾ ചോറുണ്ടാക്കാനോ കറി വയ്ക്കാനൊക്കെ ആണെങ്കിൽ ഏകദേശം നല്ലോണം ചൂടായൊരു വെള്ളം നമുക്ക് ഇതിന് കിട്ടും. അപ്പോൾ ബാക്കി മാത്രമാണ് നമുക്ക് ഗ്യാസോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയോ അടുപ്പിലെ ഉപയോഗത്തിനായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ ഇപ്പോൾ നമ്മൾ ഈ വാട്ടർ ഹീറ്റർ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് പൊതുവേ നമ്മൾ വെള്ളം ചൂടാക്കി കുളിക്കാൻ മാത്രമല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗം ഇപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വീടുകളിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും, അടുക്കളയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം അടുക്കളയിൽ നമുക്ക് ചോറുണ്ടാക്കാനാണെങ്കിൽ ഇതിന്ന് വരുന്ന വെള്ളം ഒരുവിധം തിളച്ച പോലത്തെ വെള്ളമായിരിക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ചോറ് വയ്ക്കുകയാണെങ്കിൽ അത്രയും ഇന്ധനത്തിൻ്റെ ലാഭം നമുക്ക് ലാഭിക്കാൻ പറ്റും. അത്രയും നമുക്ക് ഇന്ധനം ലാഭിക്കാം. അത്രയും ആ ഒരു കത്തുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് സ്റ്റിമുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന്റെ ഒരു മെയ്ഡൊക്കെ ഒന്ന് പറയും. ഇത് ഷീറ്റ് കാണുന്നത് പ്രീ കോട്ടഡ് ഷീറ്റാണ്. അതിന് തുരുമ്പ് പിടിക്കില്ല. 5 വർഷം ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഗ്ലാസ് ട്യൂബുകളാണ്. ഇത് ഗ്ലാസ് ട്യൂബുകൾ ഇമ്പോർട്ടഡ് ആണ്. അത് നിങ്ങൾ പിന്നെ ഇമ്പോർട്ട് ചെയ്തിട്ട് അസംബിൾ ചെയ്യാം. പിന്നെ ഇതിന് സ്റ്റാൻഡ് ഉണ്ട്. ഇതൊക്കെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പറ്റിയ പോലെ ആദ്യം നമ്മൾ പ്ലേറ്റ് ചെയ്ത് പിന്നെ പൗഡർ കോട്ട് ചെയ്തിട്ടുള്ള ഷീറ്റാണ്. തുരുമ്പെടുക്കാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇതിന്റെ അകത്ത് എന്തോ ടൈപ്പ് ഈ ഒരു ഇതിന്റെ അകത്ത് എന്തിട്ട് ഇതിനകത്തൊരു കോട്ടിംഗ് ആണ് ഇതിനകത്ത്. ഇപ്പം ഇതിന്റെ ഒരു പ്രവർത്തി ഇപ്പോൾ നമ്മളിപ്പോൾ ടോട്ടൽ ഇപ്പോൾ നമ്മളിപ്പോൾ ചൂടുകാലത്താണല്ലോ കൂടുതൽ നമുക്ക് എനർജി ഇത് സർവൈവ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് മഴക്കാലം, തണുപ്പ്, ആ സമയങ്ങളൊക്കെ നമ്മൾ മഴക്കാലത്താണെങ്കിലും ഇതിന് കുഴപ്പമില്ല. മഴക്കാലത്താണെങ്കിൽ ചൂടുകാലത്ത് കിട്ടുന്ന അത്രയും ചൂട് നമുക്ക് നിന്ന് കിട്ടില്ല. പക്ഷെ അതേസമയം ഒരു 30-35 ഡിഗ്രി ചൂടിൽ നമുക്ക് ഇതിനകത്ത് ചൂടുവെള്ളം കിട്ടും മഴക്കാലത്താണെങ്കിലും. ഓക്കെ, ഇതിന്റെ ഈ ഇപ്പോൾ ഇവിടെ നമുക്ക് ഇതിന്റെ അകത്തേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ 2 വാൽവുകളുണ്ട്. ഇതിനെ പറ്റി ഒന്ന് പറയും എന്താണ് ഇതൊന്ന്. പിന്നെ വെള്ളം ഉള്ളിലേക്ക് പിന്നെ പോകാനുള്ളത് ഈ ടാങ്കിനകത്ത് പോകാൻ. പിന്നെ ഇത് നമുക്ക് ഈവൻ മഴക്കാലത്തൊക്കെ നമുക്ക് ചൂട് കുറവുള്ള കാലാവസ്ഥ സമയമായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് വേണേൽ നമുക്കൊരു ബാക്കപ്പ് ഹീറ്ററോ ഇലക്ട്രിക് ഹീറ്റർ കൊടുക്കാൻ പറ്റും. മനസ്സിലായി. നമുക്കൊരു സാധാരണ ഇലക്ട്രിക് ഹീറ്റർ ഇല്ലേ, അങ്ങനത്തെ ഒരു ഹീറ്റർ ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈവൻ നല്ല തണുപ്പുള്ള നല്ല മഴക്കാലത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ വെള്ളം ചൂടാക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള സംവിധാനം കൂടിയുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ വെള്ളം ഇപ്പോൾ നമ്മൾ ചൂട് നമുക്ക് സോളാർ വഴി നമുക്ക് അത് ഓക്കെയാണ്. പക്ഷേ നമുക്ക് ഈ വെള്ളത്തിൻ്റെ എങ്ങനെയാണ് ഇത് വരുന്നത്? അതിനൊരു സോഴ്സ് വേണമല്ലോ. വെള്ളത്തിന് നമ്മൾ ടാങ്കിൽ നിന്ന് നമ്മൾ ഏതൊരു വീട്ടിലാണെങ്കിൽ ഒരു ടാങ്ക് ഉണ്ടാവുമല്ലോ വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട്. ടാങ്ക് അല്ല, ഇപ്പോൾ ടാങ്ക് അല്ലെങ്കിൽ പൈപ്പ് അങ്ങനത്തെ ആൾക്കാർ അവരെന്ത് ചെയ്യും? ഇപ്പോൾ അതിലിപ്പോൾ കുറേ ടാങ്ക് തന്നെ വെക്കണം. അല്ല, ഞാൻ ചോദിക്കണത് ഇപ്പോൾ ഒരു എമൗണ്ട് എത്ര വെള്ളം
ഇപ്പം എത്ര ലിറ്റർ വെള്ളം ഇപ്പം നമ്മൾ സാധാരണ ചെയ്യുന്നത് പറഞ്ഞാൽ കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് 100 ലിറ്റർ തൊട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗാർഹിക ആവശ്യത്തിന് കൂടുതലും പോകുന്നത് 100, 150, 200, 250 അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അതിന് സാറ് പറഞ്ഞാൽ ഈ ടാങ്കിൽ വെള്ളം എന്തായാലും വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പൈപ്പിലത്തെ വെള്ളം വരുമ്പോൾ അത്രയും വിചാരിക്കുന്ന അത്ര ഇതിൽ കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ വെള്ളം നിറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ഇത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ എത്ര വെള്ളം നിറഞ്ഞു അതിനിപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുക? ഇതിപ്പോൾ വീട്ടുകാർക്ക് തന്നെ ഇപ്പോൾ അറിയില്ലല്ലോ എത്ര വെള്ളം ഉണ്ടാവുന്നുണ്ട്. അവർക്ക് ഉപയോഗിച്ച് തുടങ്ങി അവർക്ക് മനസ്സിലാവും. അപ്പോൾ സാധാരണ ഇതിനകത്ത് ഇതിപ്പോൾ ഒരു 100 ലിറ്റർ ആണെങ്കിൽ അപ്പോൾ നമുക്കറിയാം ഒരു ദിവസം 100 ഏകദേശം എത്ര വെള്ളം കിട്ടുന്നത്. കുറച്ച് ദിവസം ഒന്ന് പരിചയിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ നമുക്കൊരു 5 ലിറ്റർ ക്യാനകത്ത് എത്ര വെള്ളം കൊണ്ട് നമുക്കൊരു ഊഹം ഉണ്ടാവില്ലേ? അതുപോലെ ഇത് നമുക്ക് 2 പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായിക്കോളും. അല്ല, എന്തുകൊണ്ടാണ് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം വയസ്സായ ആൾക്കാരാണ് കൂടുതൽ. അപ്പൊ അവർ സാധാരണ ഇപ്പൊ നമ്മൾ പറയാം ഒരു 3 പേര് 4 പേരൊക്കെ ഉള്ള വീടാണെങ്കിൽ ഒരു 150 ലിറ്ററിന്റെ വെച്ചാൽ മതി, ധാരാളം മതി. 150 ലിറ്ററിന്റെ വെച്ചാൽ ധാരാളം മതി. ഓഹോ, ഈവൺ പിന്നെ 3 ബാത്റൂമിൽ കൊടുക്കാം. പിന്നെ അല്ലെ വേണേൽ അടുക്കളയിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കാം. ഈ അടുക്കളയിലത്തെ അത് പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഗ്യാസിന് ഇത്രയും പിന്നെ ചെലവ്, ഗ്യാസിനും ഇലക്ട്രിസിറ്റിക്ക് ഇത്രയും ചെലവ് കൂടിയ സമയത്ത് നമുക്ക് പിന്നെ വീട്ടിൽ എന്തെങ്കിലും പാചകം ചെയ്യാനായിട്ട് ഗ്യാസോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാൽ ഭയങ്കര ചെലവ് വരും. അപ്പോൾ ഇതിലത്തെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3/4 ഭാഗം തിളച്ച വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈവൺ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ഒരു ചായ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധാരണ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ ഒരു 10 മിനിറ്റ് ഗ്യാസ് എത്തിക്കണമെങ്കിൽ ഇതിലത്തെ വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് 1 മിനിറ്റോ 2 മിനിറ്റോ കൊണ്ട് ചായ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത്രയും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ശരി. ഇപ്പം നമ്മളിപ്പോൾ ഇത് മേടിച്ചു, ഇതിൻ്റെ ഒരു എത്ര നാൾ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി ഒക്കെ എങ്ങനെയാണ് വരുന്നത്? 5 വർഷം ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. 5 വർഷം ഗ്യാരണ്ടി. ഓക്കെ. ഇതിന് നമ്മളെ കാലാവസ്ഥയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഞങ്ങൾ എത്ര വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ പ്രൊഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് വീടുകളാണോ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യണത് അതോ? വീടുകളിൽ ഫോക്കസ് ചെയ്യേണ്ടത്, പിന്നെ ഹോട്ടലുകൾ, എവിടെയാണ് ചൂടുവെള്ളത്തിന്റെ ആവശ്യമുള്ളത്, ഹോസ്പിറ്റലുകൾ ഉപയോഗിക്കേണ്ട ഇഷ്ടം പോലെ. ഇവിടെ തന്നെ പല പ്രമുഖ ആശുപത്രികളിലും ഞങ്ങളുടെ ഇൻസ്റ്റാളേഷൻ ഉണ്ട്. ഓക്കെ. പിന്നെ ഹോസ്റ്റലുകൾ, എവിടെയാണോ നമുക്ക് ചൂടുവെള്ളം ആവശ്യമില്ല അവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ക്ലിനിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ നമ്മളിപ്പോൾ വെള്ളം ഇതിലേക്ക് ആയി ഓൾറെഡി, നമുക്ക് സോളാറിൻ്റെ അതിൻ്റെ പ്രവർത്തനത്തിൽ ഇത് ചൂടായി. അപ്പോൾ എത്ര ഡിഗ്രി വരെ ചൂട് വരാം? ഒരു 90 വരെയൊക്കെ വരും. 90 ഡിഗ്രി ചൂട് അത്ര വരെ വരാം. ഓക്കെ. ഈ നമ്മളിപ്പോൾ ഈ സോളാറിൻ്റെ ഇപ്പോൾ ഇതിൽ വരുന്ന ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഈ ഇത്രയും ലോങ് ട്യൂബുകളല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെന്തെങ്കിലും മെയിൻ്റനൻസോ മറ്റുള്ള ബുദ്ധിമുട്ടോ? വല്ലാണ്ട് ചെളിയെ പിടിച്ച് കഴിഞ്ഞാൽ ഒന്ന് തുടച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ടൊരു കുറച്ച് കാലം ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഇതൊന്ന് ചാക്കോ അല്ലെങ്കിൽ എന്തായിട്ടൊരു മൂടി വയ്ക്കുന്നതല്ല. അല്ലാതെ എന്തുകൊണ്ടാണ് അതിൻ്റെ അല്ല ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ എപ്പോഴും വെള്ളം ഇങ്ങനെ ചൂടായിക്കൊണ്ടേ ഇരിക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെ ഇൻലെറ്റ് ഓഫാക്കുക, ഇതൊന്ന് എന്തെങ്കിലും ഇട്ട് മൂടി വയ്ക്കുക. ഈ ട്യൂബുകൾ എന്തെങ്കിലും ഇട്ടൊന്ന് മൂടി വയ്ക്കുന്നതല്ല. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഈ അകത്ത് ഇപ്പോൾ നമ്മൾ ഈ ടാങ്കിൻ്റെ അകത്ത് പറഞ്ഞല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കോട്ടിങ്, ഇപ്പോൾ നമ്മൾ വെള്ളം, ഇപ്പോൾ ധാരാളം ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത് ശരീരത്തിന് കേടാണോ, വയറിന് എന്തെങ്കിലും കുഴപ്പം വരും, ഹെൽത്ത് ഇഷ്യൂസ്? ഇതിനകത്ത് ഈ പുറത്ത് ഉപയോഗിക്കുന്ന ഈ ടാങ്ക് പ്രീ കോട്ടഡ് ഷീറ്റാണ് ആണെങ്കിൽ പോലും ഇതിനുള്ളിലത്തെ ടാങ്ക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റീൽ നമ്മളെ സാധാരണ സ്റ്റെയിൻലെസ് സ്റ്റീൽ, പിന്നെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കാൻ അതേ മെറ്റീരിയലാണ്, ഫുഡ് ഗ്രേഡ് സ്റ്റീലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അങ്ങനത്തെ ഒരു കൊറോഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്ലാവ് പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ഇൻസുലേഷൻ ഉപയോഗിക്കുന്നത് പഫ് എന്നുള്ള മെറ്റീരിയലാണ്. പഫാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഇത് നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ പറയില്ലേ ISO അങ്ങനത്തെ ഒക്കെ, എല്ലാ സ്റ്റാൻഡേർഡുകളും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഉണ്ടല്ലേ? ഗവൺമെന്റ് നിർദ്ദേശിച്ച സ്റ്റാൻഡേർഡ് ഞങ്ങൾ മെയിൻറ്റെയിൻ. ഓക്കെ. പിന്നെ ഇപ്പോൾ ഇവിടുന്നുള്ള ഇപ്പോൾ ധാരാളം ഇപ്പോൾ ആൾക്കാർ കോവിഡ് ഒക്കെ ആയിട്ട് പല ഇഷ്യൂസ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഡെലിവറി സിസ്റ്റം ഒക്കെ ഒന്ന് പറയുമോ? നമ്മളിപ്പോൾ ഇവിടുന്ന് നിങ്ങൾ കൊണ്ടുപോയി ഫിക്സ് ചെയ്യണോ, അതെങ്ങനെയാണ്? ഞങ്ങൾ തന്നെ ഒരു കസ്റ്റമർ ഒന്നൊരു ഓർഡർ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ അവർ വീടൊക്കെ അതിന് പോയി നോക്കും എങ്ങനെയാണ് ഫിക്സ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടോ. വീടുകളിൽ ചെന്നാൽ അതിനുള്ള സംവിധാനം ഉണ്ടാവണമെന്നില്ല. അതൊന്ന് പഠിക്കാനായിട്ട് നമ്മളൊന്ന് പോയി നോക്കും. എന്നിട്ട് ഞങ്ങൾ തന്നെ ടെക്നീഷ്യന്മാരുണ്ട്, അവർ തന്നെ വീട്ടിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അത് കാരണം ഞങ്ങൾ ടെക്നീഷ്യന്മാരെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അവരവ വളരെ ഭംഗിയായിട്ട് ചെയ്യും. തെറ്റുകൾ ഉണ്ടാവില്ല. പിന്നെ അവർക്ക് അറിയും ചെയ്യാം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല എന്തെങ്കിലും സർവീസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പോയിട്ട് അറ്റൻഡ് ചെയ്യും. ആണല്ലോ. ഓക്കെ. ഇതിൻ്റെ പീരിയോഡിക് അല്ലെങ്കിൽ മന്ത്ലി അല്ലെങ്കിൽ ഇയർലി സർവീസ് അതൊക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരിക്കൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നം. പിന്നെ അങ്ങനെ ഒരു മെയിൻ്റനൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്ക് ഈ ട്യൂബുകളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഈ ട്യൂബിനോട് മഴക്കാലമൊക്കെ പൊടി മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ചെളി പിടിക്കും. അപ്പോൾ അതൊന്ന് തുടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കഴുകി കൊടുക്കുക. ഇത് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണമെന്ന് മാത്രം, കാരണം ഗ്ലാസ് ആണ് അതുകൊണ്ട്. ഓക്കെ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ധാരാളം ആൾക്കാർ നമ്മുടെ ഈ ഒരു സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ പ്രാധാന്യം കൂടി വരുന്നുണ്ടോ, അല്ലെങ്കിൽ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യും? വാട്ടർ ഹീറ്റർ എനിക്ക് തോന്നുന്നൊരു 5 വർഷത്തിനകത്ത് എനിക്ക് തോന്നുന്നൊരു ആദ്യം ഉണ്ടാക്കാനുള്ളൊരു 100% കൂടിയിട്ടുണ്ട്. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ
ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി ചിലവാകുന്നത് എന്തും ഹീറ്റ് ചെയ്യാനായിട്ട്. ഒരു ഇസ്ത്രിപ്പെട്ടി ഹീറ്റ് ചെയ്യാനായിട്ടാണെങ്കിലും ഒരു വെള്ളം ഹീറ്റ് ചെയ്യാനായിട്ടാണെങ്കിലും ഇലക്ട്രിസിറ്റി ഭയങ്കരമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഒന്നാമത് ഇത്രയും ഇപ്പോൾ ഒരു 150 ലിറ്ററിൻ്റെ വെള്ളം ഒരാൾക്ക് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ചൂടാക്കുകയാണെങ്കിൽ അയാൾക്ക് ഒരു വർഷം ഇൻവെസ്റ്റ് ചെയ്യേണ്ട പൈസ മതിയാവും ചിലപ്പോൾ ഒരെണ്ണം വാങ്ങിക്കാനായിട്ട്, ഏത് മോഡലാണ് ഉദ്ദേശിച്ചിട്ട്. അപ്പോൾ ഒന്നാമത് പവർ, ഇതിന് ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ ചിലവാണ്, ഇതിന് കറണ്ടോ അല്ലെങ്കിൽ എന്തോ ഒരു ഇന്ധനം പിന്നെ ഗ്യാസോ അതിൻ്റെ ചിലവാണ് ഇങ്ങനത്തേക്ക് ആൾക്കാരെ വരാനായിട്ട് വലിയൊരു കാരണമുള്ളത്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും പുതിയ വീട് പണിയുമ്പോൾ സോളാർ വാട്ടർ ഹീറ്റർ ഉണ്ടെങ്കിലാണ് ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടുള്ളൂ. അതല്ലേ അത്രയും മറ്റുള്ള ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ വെളിച്ചം കത്തിക്കാനോ ഒക്കെ ഉപയോഗിക്കുന്ന കറണ്ടാണ് നമ്മൾ വെറുതെ വെള്ളം ചൂടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈവൻ കർണാടകത്തിലൊക്കെ നിർബന്ധമാണ്, ഇത്ര സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് പണിയുന്നതെങ്കിൽ സോളാർ വാട്ടർ ഹീറ്ററിന് നിർബന്ധമായിട്ടും വെച്ചിരിക്കണം. അതുണ്ടെങ്കിൽ അത് സാങ്ഷൻ ആവും. അതിപ്പോൾ ഇനി ഭാവിയിലല്ല, ഈ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ കാര്യത്തിലല്ല, പവർ ജനറേഷൻ്റെ കാര്യത്തിലൊക്കെ ആയാലും അങ്ങനെയാണ് വരാൻ പോകുന്നത്. കാരണം നമ്മളെ റിസോഴ്സസ് വളരെ കുറവാണ്, നമ്മൾ ഉപയോഗം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ വല്ല സോളാർ അതിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാം. ഓക്കെ, ഇപ്പം നമ്മൾ ഇവിടെ തന്നെ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഇത് കണ്ടു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ? അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് മുഴുവനായിട്ടും സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിച്ചാണ്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും സ്റ്റീലാണ്. ഈവൺ ഈ നെറ്റ് ബോൾട്ട് വരെ, ഈ നെറ്റ് ബോൾട്ട് സ്റ്റാൻഡ്, ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വളരെ പറ്റിയ സാധനമാണ്. ഇത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പക്ഷേ ഇതിന് കമ്പാരിറ്റീവ് വില കൂടും, അതാണ് ഇതിൻ്റെ ഒരു ഇതുള്ളൂ. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിച്ചത്, അത് തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഓക്കെ ഓക്കെ, ഇത് ബാക്കിയുള്ളതൊക്കെ സെയിം തന്നെ? ബാക്കിയുള്ള എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ടാണോ പൈസ കൂടിയത് അതോ വേറെ എന്തെങ്കിലും? അല്ല, സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ടാണ്. ആണല്ലേ? കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലും മറ്റേ മെറ്റീരിയലും തമ്മിൽ ഭയങ്കര വില വ്യത്യാസമുണ്ട്. അതിൻ്റെ ഒരു വ്യത്യാസം. ബാക്കി ഇതിൻ്റെ ഓപ്പറേഷൻസ് ഒക്കെ സെയിം തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഈ സോളാർ വാട്ടർ ഹീറ്റിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ കുറേ ഇപ്പോഴത്തെ ധാരാളം ആൾക്കാർ ഇപ്പോൾ എന്താ പറയുക സംശയം ഉണ്ടാവും, സോളാർ വാട്ടർ ഹീറ്റർ കോസ്റ്റ് വൈസോ അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക ഇത് ഫലവത്താവോ? ഇപ്പോൾ ഭൂരിഭാഗവും നമ്മുടെ നാട്ടിൽ മഴ കൂടുതലാണ്, എപ്പോൾ വേണമെങ്കിലും മഴ വരാം, അപ്പോൾ വെയിൽ കിട്ടുമോ, അങ്ങനത്തെ അതിനൊക്കെ എങ്ങനെ മറികടക്കുക സാറേ? അതിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലൊരു ജൂൺ തൊട്ടിട്ട് ഒരു സെപ്റ്റംബർ അവസാനം വരയ്ക്കും കേരളത്തിൽ മഴയായിരിക്കും. പക്ഷേ ആ മഴയുള്ള സമയത്ത് തന്നെ ഇതിൽ നിന്നും തണുത്ത വെള്ളമല്ല വരിക, ചെറിയൊരു ചൂടുള്ള വെള്ളം തന്നെയാണ് വരിക. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വല്ലാതെ മഴ അടച്ചു പിടിച്ചിരിക്കുകയാണ്, നല്ല ഇരുട്ടടച്ചുള്ള മഴയൊക്കെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിനൊരു ബാക്കപ്പ് ഹീറ്റർ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അപ്പോഴും ഒരു സ്റ്റോറേജ് വാട്ടർ ഹീറ്റർ വാങ്ങിക്കുന്ന ചിലവ് വരില്ല. നമുക്കൊരു 500 രൂപയുടെ താഴെ അല്ലെങ്കിൽ എത്രയാണോ അതിൻ്റെ ഉപയോഗം അനുസരിച്ചിട്ട് ആ ചിലവ് വെച്ചിട്ട് നമുക്കിതിനൊരു ബാക്കപ്പ് ഹീറ്റർ കൊടുത്തിട്ട് ഇത് തന്നെ ഒരു ഹീറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് വേറെ സ്റ്റോറേജ് ടാങ്ക് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, മറികടക്കാൻ പറ്റും. അതുമാത്രമല്ല, പിന്നെ അതന്നെ ഇപ്പോൾ ഒരു 12 മാസത്തിനകത്ത് ഒരു 10-20 ദിവസം മാത്രമാണ് വളരെ മോശമായ കാലാവസ്ഥ ഉണ്ടാവുക. മറ്റത് മുഴുവൻ നമുക്ക് എല്ലാം ത്രൂ ഔട്ട് ഇയർ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഡയറക്റ്റ് സൂര്യൻ്റെ ഇത് കിട്ടും. നമുക്ക് അന്നൊരു ഐഡിയ ചെയ്യാം, നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള അതൊക്കെ ഒന്ന് പോയി കാണാം. ആയിക്കോട്ടെ. ഞങ്ങളിപ്പോൾ പറവട്ടാനിലെ പ്രതാപൻ സാറിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള വീഡിയോൻ്റെ സോളാർ വാട്ടർ ഹീറ്ററാണ്. 175 ലിറ്ററിൻ്റെ മോഡലാണ്. ഇത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റാൻഡ്, ഫ്രെയിം, പിന്നെ ടാങ്ക് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ്. 175 ലിറ്ററിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നേരത്തെ നമ്മൾ വീഡിയോയിൽ സംസാരിച്ചിരുന്നു, ഇതിപ്പോൾ നല്ല ഓപ്പൺ സ്പേസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, തടസ്സങ്ങൾ പാടില്ല. തടസ്സങ്ങളും നല്ല വെയിൽ കിട്ടുന്നുണ്ട്. ഇപ്പം ഇത്രയും മഴക്കാറുള്ള ദിവസമായിട്ട് പോലും വെയിൽ കിട്ടുന്നുണ്ട്. ഇങ്ങനെ കിട്ടിയാൽ മാത്രമേ നമുക്ക് 100% ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പോഴും നമ്മളിത് സൂര്യൻ്റെ വെയിലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ചൂട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂര്യൻ്റെ ഇത് കിട്ടുക തന്നെ വേണം. അത് നല്ല മഴയുള്ള സമയത്ത്, നല്ല മഴ അടച്ചു പിടിക്കുന്ന സമയത്ത് മാത്രമേ കുറവില്ല. ഇപ്പോൾ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഇതിൽ നമ്മളിവിടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ സാധനവും ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. നേരത്തെ നമ്മൾ ആദ്യം കാണിച്ചത് മറ്റേ പ്രീ കോട്ടഡ് ഷീറ്റ്, ഇത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ. അതിലും നമ്മൾ കാണിച്ചിരുന്നു, പക്ഷേ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ആണല്ലേ? ഇത് കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്, പക്ഷേ ഇതിനാണ് ലൈഫ് കൂടുതൽ കിട്ടുക. ലൈഫ് ഇതിനാണ്. നമസ്കാരം, എൻ്റെ പേര് ജയൻ എന്നാണ്. ഞാൻ വീഡിയോ ഇൻഡസ്ട്രീസിലെ സെയിൽസിലെ ഓഫീസിലുള്ള ആളാണ്. നമ്മുടെ തൃശ്ശൂർ തന്നെ കിഴക്കുംപാട്ടുകാരെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. വീഡിയോൻ്റെ ബ്രാഞ്ചാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന പ്രോഡക്റ്റ് ഹെഡ് ഓഫീസൊക്കെ എവിടെ വരുന്നത്? ഹെഡ് ഓഫീസ് നടത്തറയാണ് നമ്മുടെ ഹെഡ് ഓഫീസ്. എത്ര മോഡൽസ് വീഡിയോ ഉണ്ട്? ഇത് 3 മോഡലാണുള്ളത്. സോളാർ വാട്ടർ ഹീറ്റർ 3 മോഡലുണ്ട്. അതിൽ 100 ലിറ്റർ, 150 ലിറ്റർ, 200 ലിറ്റർ. ഇപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്നത് ഇത് 100 ലിറ്ററാണ്. 100 ലിറ്റർ. ഇതിപ്പോൾ 10 ട്യൂബുള്ള മോഡലാണ്. 10 ട്യൂബ് ട്യൂബുകളാണ് വരുന്നത്. ഇതിന്റെ കോസ്റ്റ് എന്ത് വരുന്നുണ്ട്? ഇതിന്റെ കോസ്റ്റ് വരുന്നത് 17,500 വരുന്നത്. 17,500 GST ഒക്കെ അടക്കം. മറ്റേതിന്റെയൊക്കെയോ? മറ്റേതിന് 150 ലിറ്റർ വരുമ്പോൾ 23,500. പിന്നെ 200 ലിറ്റർ ആണെങ്കിൽ 27. അത്ര വരുന്നുണ്ട്. നമ്മുടെ എല്ലാം 5 വർഷം വാറണ്ടി ഉണ്ട്. 5 വർഷം വാറണ്ടി.
പുറത്ത് നമ്മൾ ഇൻസ്റ്റലേഷനൊക്കെ നമ്മൾ തന്നെ കമ്പനി അവിടെ പോയി സൈറ്റൊക്കെ നോക്കി നമ്മൾ വെക്കാൻ സ്പേസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. നമ്മളവിടെ നിങ്ങളെല്ലാം നേരിട്ട് ചെയ്യും? നമ്മൾ തന്നെ നേരിട്ട് ചെയ്യും. ടെക്നീഷ്യന്മാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നിങ്ങൾ തന്നെ അത് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആൾക്കാരോട് ചെയ്യും. 5 വർഷം വാറണ്ടി. ഇത് വേറൊരു മോഡലുള്ളത് 150 ലിറ്ററാണ്. 150 ലിറ്റർ വരുന്നതിൻ്റെ ഇതിൻ്റെ വില വരുന്നത് 27,500. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതിന് എത്ര കോസ്റ്റ് കൂടെ വരുന്നത് 15 രൂപ വരും. 15 രൂപ. മറ്റേത് 10 രൂപ. ഈ മറ്റേത് വേറെ നമ്മളിപ്പോൾ ഈ 100 ലിറ്ററിൻ്റെ വേറെ 2 മോഡൽ പറഞ്ഞല്ലോ, വേറെ 2 വേരിയന്റ്. അതിന്റെ ട്യൂബുകൾ എത്ര? ട്യൂബ് 150 ലിറ്ററിന് 15 രൂപ, 200 ലിറ്ററിന് 20 രൂപ. ഇതിന് എത്ര വരുന്നത്? ഇത് 15 രൂപ 150 ലിറ്റർ. അപ്പോൾ ഇതാണ് 27,500 വില വരുന്നത്. 27,500 വില വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ എല്ലാ സവിശേഷതകളും, അത് ഇൻസ്റ്റാളേഷൻ, അത് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഇവരുടെ ഒരു മൊത്തം നമ്മൾ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു അവസരത്തിൽ നമ്മൾ ധാരാളം കരണ്ട് അല്ലെങ്കിൽ ഇന്ധനത്തിൻ്റെയൊക്കെ ചിലവിന് നമുക്ക് അതിജീവിക്കാൻ ഈ സോളാർ വാട്ടർ ഹീറ്റർ സഹായിക്കും കേട്ടോ. എനിക്ക് തോന്നണേ വളരെ നമുക്ക് ഉപകാരപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മളൊരു വീടെന്ന ആശയമുള്ളവർക്ക് എന്തായാലും സോളാർ വാട്ടർ ഹീറ്റർ നല്ലൊരു ചോയ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിർത്തട്ടെ. ദിസ് ഇസ് ജോബിൻ ജോസ്, കേരള ഇൻറ്റീരിയർ. ബൈ.